അവസാനത്തെ ഒരു 3 ശ്ലോകങ്ങൾ കൂടി നോക്കാനുണ്ട്. അത് നമുക്ക് നോക്കാം. ഇന്ന് വേറൊരു വിശേഷപ്പെട്ട ദിവസം കൂടിയാണ്. പ്രഭുപാദയുടെ ഗുരു ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് അദ്ദേഹത്തിന്റെ അവതാര ദിനമാണ്, ആവിർഭാവ ദിനമാണ്. ഉച്ചവരെ ഫാസ്റ്റിംഗ് ആണ്. 12 മണി വരെ എടുക്കാൻ പറ്റുന്നവർക്കൊക്കെ എടുക്കാം, അല്ലാത്തവർക്ക് ഏകാദശി പ്രസാദം കഴിച്ചിട്ടെടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം. വേറെ ആൾക്കാർക്ക് സാധിക്കുന്ന പോലെ ഫാസ്റ്റിംഗ് എടുക്കാം. നമുക്ക് ശ്രീമദ് ഭാഗവതത്തിന്റെ ശ്ലോകങ്ങൾ കഴിഞ്ഞിട്ട് പിന്നെ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദിനെ കുറിച്ചിട്ട് ഉള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തി സിദ്ധാന്ത സരസ്വതി ഇതി നാമിനി. ഹരേ കൃഷ്ണ. നേരത്തെ കരി വസിക്കുന്ന സ്ഥലങ്ങളെ കുറിച്ചൊക്കെയാണ് നമ്മൾ പറഞ്ഞത് അല്ലെ. 4 സ്ഥലങ്ങളിൽ ആദ്യം പറയുകയുണ്ടായി, പിന്നീട് ഒരു സ്ഥലം കൂടി കൊടുക്കുകയുണ്ടായി. ഇപ്പൊ 5 സ്ഥലങ്ങൾ അല്ലെ. ഇപ്പൊ നമ്മുടെ ആ 5 സ്ഥലങ്ങള്, കലിക്ക് വസിക്കാനുള്ള 5 സ്ഥലങ്ങൾ നമ്മൾ ഒരിക്കലും അങ്ങനെ കലിക്ക് വസിക്കാനുള്ള സൗകര്യങ്ങൾ ഒരിക്കലും ചെയ്തു കൊടുക്കരുത് പ്രഭുപാദർ പറയുന്നുണ്ട് അല്ലെ. നമുക്ക് അതിന് ശേഷമുള്ള ശ്ലോകങ്ങൾ നോക്കാം. 43, 44 ശ്ലോകങ്ങൾ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സയേഷായേദർഹ്യദാസ്താസനം പാർത്ഥിവോജിതം പിതാമഹേനോപന്യസ്തം രാജ്ഞാരണ്യം വിവിശ്യതാ. ആസ്തേ അധുനാ സരാജർഷി കൗരവേന്ദ്ര ശ്രിയോല്ലസൻ ഗജാഹ്വയേ മഹാഭാഗ ചക്രവർത്തി ബൃഹച്ഛവാ. സയേഷായേദർഹ്യദാസ്ത ആസനം പാർത്ഥിവോചിതം പിതാമഹേനോപന്യസ്തം രാജ്ഞാരണ്യം വിവിശ്യതാ. ആസ്തേ അധുനാ സരാജർഷി കൗരവേന്ദ്ര ശ്രിയോല്ലസൻ ഗജാഹ്വയേ മഹാഭാഗ ചക്രവർത്തി ബൃഹച്ഛവാ. അടുത്ത ശ്ലോകമുണ്ട്, അതെല്ലാവർക്കും ചൊല്ലാം. ഇത് 2 ശ്ലോകങ്ങൾ ഒരുമിച്ചാണ്, വലുതാണ്, കുറേ സമയം എടുക്കുന്നുണ്ട്. ഞാൻ ഇതിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. പിന്നീട് 45-ാമത്തെ ശ്ലോകം നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. സാ അദ്ദേഹം, യേഷ ഇത്, ഏതർഹി നിലവിൽ, അധ്യാസ്തേ ഭരിക്കുന്നു, ആസനം സിംഹാസനം, പാർത്ഥിവ ഉചിതം രാജാവിനെ അനുയോജ്യമായ വിധത്തിൽ, പിതാമഹേന പിതാമഹനാൽ, ഉപന്യസ്ത കൈമാറ്റം ചെയ്യപ്പെട്ട്, രാജ്ഞ രാജാവിനാൽ, ആരണ്യ വനം, വിവിശത ആഗ്രഹിച്ച്, ആസ്തേ അവിടെയാകുന്നു,
അധുന നിലവിൽ സ അത് രാജർഷി കൗരവ ഇന്ദ്ര കുരുരാജാക്കന്മാരിൽ പ്രമുഖൻ സ്ത്രീയ മഹാത്മ്യങ്ങൾ അഥവാ യശസ് ഉല്ലസം വ്യാപിക്കുന്നു. ഗജാഹുയെ ഹസ്തിനപുരത്തിൽ മഹാഭാഗനായ ചക്രവർത്തി ബൃഹത് സ്രവ അതിപ്രശസ്തനായ വിവർത്തനം ഭാവാർത്ഥം എസ് സി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ്. ആരണ്യവാസത്തിന് അഭിലഷിച്ച മഹാരാജാവ് യുധിഷ്ഠിരൻ ഹസ്തിനപുര രാജ്യം വിശ്വസിച്ച് ഏൽപ്പിച്ച മഹാഭാഗ്യവാനായ പരീക്ഷിത് മഹാരാജാവ് കുരുവംശ രാജാക്കന്മാരുടെ കർമ്മങ്ങളാൽ ശ്ലാഘിക്കപ്പെട്ട് മഹാവിജയത്തോടെ പ്രപഞ്ചം ഭരിക്കുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ജയ്. പരീക്ഷിത് മഹാരാജാവിന്റെ മരണശേഷം വൈകാതെ നൈമിശാരണത്തിലെ ഋഷിമാരുടെ നേതൃത്വത്തിൽ സുദീർഘമായ യജ്ഞാനുഷ്ഠാനങ്ങൾക്ക് ആരംഭം കുറിച്ചു. 1000 വർഷത്തോളം നീണ്ടുനിന്ന യജ്ഞാനുഷ്ഠാനങ്ങളുടെ ആരംഭത്തിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ജ്യേഷ്ഠനായ ശ്രീ ബലദേവന്റെ സമകാലികരും പങ്കെടുത്തു. ഭൂതകാലത്തെ സംഭവങ്ങളും വർത്തമാനകാലവും തമ്മിൽ അധികം കാലയളവിന്റെ വ്യത്യാസമില്ലായകയാൽ ഗതകാല സംഭവങ്ങളെ വർത്തമാനകാല സംഭവങ്ങൾ എന്ന് വിശേഷിപ്പിക്കാമെന്ന് ചില പ്രാമാണികർ പറയപ്പെടുന്നു. ആ അർത്ഥത്തിൽ പരീക്ഷിത് മഹാരാജാവിന്റെ ഭരണകാലം വർത്തമാനകാലം എന്ന് ചിത്രീകരിച്ചിരിക്കുന്നു. അതിന്റെ തുടർച്ചയെന്നോണം വർത്തമാന സംഭവങ്ങൾ എന്ന പോലെ അനന്തര സംഭവങ്ങളെയും വിവരിച്ചിരിക്കുന്നു. പരീക്ഷിത് മഹാരാജാവിന്റെ ധർമാനുശാസനങ്ങളെ ഇപ്പോഴും പിന്തുടരാവുന്നതാണ്. മാത്രമല്ല അധികാരികൾ നിശ്ചയദാർഢ്യത്തോടെ ധർമാനുശാസനകൾ പ്രാവർത്തികമാക്കുന്ന വർഷം മാനവ സമൂഹം ഇനിയും മെച്ചപ്പെടുന്നതിനുള്ള സാധ്യതയുണ്ട്. പരീക്ഷിത് മഹാരാജാവിനെ പോലെ ഉറച്ച നടപടികൾ ഒരുക്കുവാൻ നാം ദൃഢനിശ്ചയം ചെയ്യുന്ന വർഷം കലിസത്വത്താൽ പ്രാവർത്തികമാക്കപ്പെട്ട എല്ലാ അസാൻമാർഗിക പ്രവൃത്തികളെയും രാജ്യത്തു നിന്നും നിർമാർജനം ചെയ്യാൻ നമുക്ക് ഇപ്പോഴും സാധ്യമാണ്. പരീക്ഷിത് മഹാരാജാവ് കലിക്ക് വസിക്കുവാൻ ചില സ്ഥലങ്ങൾ അനുവദിച്ചു നൽകി. എന്നാൽ യഥാർത്ഥത്തിൽ കലിക്ക് ആവിധമുള്ള ഒരു സ്ഥലവും കണ്ടെത്താൻ കഴിഞ്ഞില്ല. കാരണം ചൂതുകളി, വ്യഭിചാരം, മദ്യപാനം, മൃഗക്കശാപ്പ് എന്നിവ നടക്കുന്ന സ്ഥലങ്ങൾ രാജ്യത്ത് ഇല്ലെന്ന് ഉറപ്പുവരുത്തുവാൻ രാജാവ് സദാ ജാഗരൂകനായിരുന്നു. ആധുനിക ഭരണാധികാരികൾ രാജ്യത്തു നിന്നും അഴിമതി നിർമാർജനം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ അത് എപ്രകാരമാണ് സാധ്യമാക്കേണ്ടതെന്ന് അറിയാത്ത വിധം വിഡ്ഢികളാണവർ. അവർ ഒരേ സമയം ചൂതുകളി സ്ഥലങ്ങൾക്കും മദ്യശാലകൾക്കും ലഹരി വിൽപ്പനശാലകൾക്കും വേശ്യാലയങ്ങൾക്കും സിനിമാശാലകൾക്കും ലൈസൻസ് നൽകാൻ ആഗ്രഹിക്കുന്നു. മാത്രമല്ല സ്വന്തം കാര്യങ്ങളിലും ഇടപാടുകളിലും ഓരോ പ്രവൃത്തികളിലും വഞ്ചന കാട്ടുന്നു. എന്നിട്ട് രാജ്യത്തു നിന്നും അഴിമതി തുടച്ചു നീക്കാൻ ആഗ്രഹിക്കുന്നു. ഈശ്വരാബോധമില്ലാത്ത ദൈവരാജ്യം ആഗ്രഹിക്കുന്നു. പരസ്പര വൈരുദ്ധ്യങ്ങളായ രണ്ട് കാര്യങ്ങളെ സംയോജിപ്പിക്കാൻ എങ്ങനെയാണ് സാധിക്കുന്നത്? രാജ്യത്തു നിന്നും അഴിമതി തുടച്ചു നീക്കാൻ ആഗ്രഹിക്കുന്ന പക്ഷം നാം ആദ്യമായി ഈ വൈരാഗ്യം, പരിശുദ്ധി, ദയ, സത്യസന്ധത എന്നീ ധർമാനുശാസനങ്ങളെ സ്വീകരിക്കാൻ സമൂഹത്തെ പര്യാപ്തമാക്കേണ്ടതും അതിന് സാഹചര്യങ്ങൾ അനുകൂലമാക്കാൻ ചൂതുകളി, മദ്യപാനം, വ്യഭിചാരം, വഞ്ചകത്വം എന്നിവയുള്ള സ്ഥലങ്ങൾ തീർച്ചയായും അടച്ചുപൂട്ടേണ്ടതുമാണ്. ശ്രീമദ് ഭാഗവത താളുകളിലുള്ള ചില പ്രായോഗിക നിർദ്ദേശങ്ങളാണിത്. നമുക്കൊരു അടുത്ത ശ്ലോകം കൂടി നോക്കാം. 45ാമത്തെ അവസാനത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിത്തം ഭൂതാനുഭാവോയ അയാമഭി മനുസ്യുതോ നൃപ യസ്യ പാലയത ശൗണീം യൂയം സ്ത്രായാദിശിതഃ. ഇത്തം ഭൂതാനുഭാവോയ
Abhimanyu Sudo Nrubaha Yasya Palayada Shaunim Yuyam Satraya Dishidaha Itam Budan Bhavoya Abhimanyu Sudo Nrubaha Yasya Palayada Shaunim Yuyam Satraya Dishidaha. Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Tam Budani Bhavoya Abhimanyu Sudo Nrubaha Yasya Palayada Shaunim Yuyam Satraya Dishidaha Itam Budani Bhavoya Abhimanyu Sudo Nrubaha Yasya Palayada Shaunim Yuyam Satraya Dishidaha ഒരാളായിട്ട് ചൊല്ലിക്കോളൂ. ശാരദ നർമ്മദി. ഹരേ കൃഷ്ണ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. കാണാലോ സ്ക്രീനിൽ? കാണാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്തം ബോധാല ഭാവോയം അഭിമന്യോ സുതോ നൃപഃ യസ്യ ഭാലയദാക്ഷൗണീം യൂയം സത്രായ ദീക്ഷിതാഃ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. രമണി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്തം ഭൂതാനുഭാവോയ അഭിമന്യു സുതോ നൃഭ യസ്യ പാലയദാഃ ശൗണീം യൂയം സത്രായ ദീക്ഷിതാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശാരദജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്തം ഭൂതാനുഭാവോയം അഭിമന്യു സുതോ നൃപഃ യസ്യ പാലയദക്ഷൗണീ യൂയം സത്രായ ദീക്ഷിതാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സിന്ധു മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്തം ഭൂതാനുഭാവോയ അഭിമന്യു സുതോ നൃപഃ യസ്യ പാലയദാക്ഷൗണീം യൂയം സത്രായ ദീക്ഷിതാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാലതി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്തം ഭൂതാനുഭാവോയം അഭിമന്യു സുതോ നൃപഃ യസ്യ പാലയദാക്ഷൗണീം യൂയം സത്രായ ദീക്ഷിതാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്തം ഭൂതാനുഭാവോയം അഭിമന്യു സുതോ നൃപഃ യസ്യ പാലയദാക്ഷൗണീം യൂയം സത്രായ ദീക്ഷിതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമരമണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്തം ഭൂതാനുഭാവോയ അഭിമന്യു സുതോ നൃപഃ യസ്യ പാലയദാക്ഷൗണീം യൂയം സത്രായ ദീക്ഷിതാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല ഷാജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്തം ഭൂതാനുഭാവോയം അഭിമന്യു സുതോ നൃപഃ യസ്യ പാലയദക്ഷൗണീം യൂയം സത്രായ ദീക്ഷിതാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്തം ഭൂതാനുഭാവോയം അഭിമന്യു സുതോ നൃപഃ യസ്യ പാലയദാക്ഷൗണീം യൂയം സത്രായ ദീക്ഷിതാഃ.
Hare Krishna. Hare Krishna. Anida Kumari Mataji. Hare Krishna. Telugu. Hare Krishna Prabhuji. Hare Krishna. Om Namo Bhagavate Vasudevaya. Ittam Bodhanubhavoya Abhimanyu Sudo Nrpaha Yasya Palayada Chaune Yuyam Satraya Dechidaha. Hare Krishna Prabhuji. Hare Krishna. Al-Salam Mataji. Hare Krishna. Telugu. Telugu. Om Namo Bhagavate Vasudevaya. Ittam Bodhanubhavoyam Abhimanyu Sudo Nrpa Yasya Palayada Chaunim Yuyam Satraya Deshida. Hare Krishna Prabhuji. Hare Krishna. Hare Krishna. Hare Krishna. Okay. Sadidevi Amma Mataji. Hare Krishna. Telugu. Hare Krishna Prabhuji. Hare Krishna. Hare Krishna. Om Namo Bhagavate Vasudevaya. Ittam Bodhanubhavoyam Abhimanyu Sudo Nrpaha Yasya Palayada Chaunim Yuyam Satraya Dechidaha. Hare Krishna Prabhuji. Hare Krishna. Vijayanagar Mataji. Hare Krishna. Telugu. Hare Krishna Prabhuji. Om Namo Bhagavate Vasudevaya. Ittam Bodhanubhavoya Abhimanyu Sudo Nrpaha Yasya Palayada Chaunim Yuyam Satraya Dishidaha. Hare Krishna Prabhuji. Hare Krishna. Bharati Amma Mataji. Hare Krishna. Hare Krishna Prabhuji. Hare Krishna. Om Namo Bhagavate Vasudevaya. Ittam Bodhanubhavoyam Abhimanyu Sudo Nrpaha Yasya Palayada Chaunim Yuyam Satraya Dechidaha. Hare Krishna. Hare Krishna. Vijay Mataji. Hare Krishna. Hare Krishna Prabhuji. Om Namo Bhagavate Vasudevaya. Ittam Bodhanubhavoyam Abhimanyu Sudo Nrpaha Yasya Palayada Chaunim Yuyam Satraya Dikshitaha. Hare Krishna. Hare Krishna. Pratibha Mataji. Hare Krishna. Hare Krishna Prabhu. Telugu. Om Namo Bhagavate Vasudevaya. Ittam Bodhanubhavoyam Abhimanyu Sudo Nrpaha Yasya Palayada Chaunim Yuyam Satraya Dishidaha. Hare Krishna Prabhu. Hare Krishna. Hare Krishna. Hare Krishna. Ramachandra Prabhu. Hare Krishna Prabhu. Hare Krishna Prabhuji. Om Namo Bhagavate Vasudevaya. Ittam Bodhanubhavoyam Abhimanyu Sudo Nrpaha Yasya Palayada Chaunim Yuyam Satraya Dikshitaha. Hare Krishna. Hare Krishna Prabhu. Hare Krishna. Mini Mataji. Hare Krishna. Telugu. Hare Krishna Prabhuji. Hare Om Krishna. Namo Bhagavate Vasudevaya. Ittam Bodhanubhavoyam Abhimanyu Sudo Nrpaha Yasya Palayada Chaune Yuyam Satraya Dikshidaha. Hare Krishna. Hare Krishna Mataji. Sunita Mataji. Telugu. Hare Krishna Prabhuji. Om Namo Bhagavate Vasudevaya. Ittam Bodhanubhavoyam Abhimanyu Sudo Nrpaha Yasya Palayada Chaunim Yuyam Satraya Dikshitaha. Hare Krishna Prabhuji. Hare Krishna. Hare Krishna. Sriranjini Mataji. Hare Krishna Mataji. Telugu Mataji. Sriranjini Mataji കേൾക്കുന്നില്ല. Valsala Gopala Mataji. Hare Krishna Mataji. Telugu. Hare Krishna Prabhuji. Hare Krishna. Om Namo Bhagavate Vasudevaya. Ittam Bodhanubhavoya Abhimanyu Sudo Nrpaha Yasya Palayada Chaunim Yuyam Satraya Dikshitaha. Hare Krishna. Hare Krishna. Dr. Vijayamari Amma Mataji. Hare Krishna Mataji. Telugu. Hare Krishna Prabhuji. Om Namo Bhagavate Vasudevaya. Ittam Bodhanubhavoyam Abhimanyu Sudo Nrpaha Yasya Palayada Chaunim Yuyam Satraya Dikshitaha. Hare Krishna Prabhuji. Hare Krishna.
എന്താണ് കൃഷ്ണമാതാജി? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്തം ഭൂതാനുഭാവോയം അഭിമന്യുസുതോ നൃപഃ യസ്യ പാലയത ക്ഷൗണീം യൂയം സത്രായ ദീക്ഷിതാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീരഞ്ജനി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ ആയോ? നെറ്റ്വർക്ക് നേരത്തെ പ്രശ്നം കേൾക്കുന്നുണ്ടായി. ചൊല്ലിക്കോളൂ, പറ്റുമെങ്കിൽ ചൊല്ലാൻ പറ്റുമോ? ഹരേ കൃഷ്ണ. ഓക്കെ, മാതാജിക്ക് എന്താ നെറ്റ്വർക്ക് പ്രശ്നം ഉണ്ടെന്ന്. നമുക്ക് ഈ ശ്ലോകത്തിലെ പദാനുപദാർത്ഥം വിവർത്തനം ഭാഗത്ത് നോക്കാം. ഇത്തം ഭൂത അപ്രകാരം അനുഭവം അയം ഈ അഭിമന്യുസുത അഭിമന്യുവിന്റെ പുത്രൻ നൃപ രാജാവ് യസ്യ ആരുടെ പാലയത അദ്ദേഹത്തിന്റെ ഭരണം കാരണമായി ഷൗണിയും ഭൂമിയിൽ യൂയം നിങ്ങളെല്ലാവരും സത്രായ യജ്ഞാനുഷ്ഠാനങ്ങളിൽ ഉദ്ദേശിത ഉപനയിച്ചു. വിവർത്തനം ഭാവാർത്ഥം ശ്രീ ഭക്തി വേദാന്ത സ്വാമി. അഭിമന്യുസുതനായ പരിഷത്ത് മഹാരാജാവ് തന്റെ രാജ്യഭരണ പ്രവീണതയിലും രക്ഷാധികാരിത്വ നിപുണതയിലും അത്രത്തോളം വിവേകിയായിരുന്നതിനാൽ അത്തരമൊരു യജ്ഞാനുഷ്ഠാനം നിങ്ങൾക്ക് സാധ്യമായി. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദി ജയ്. ബ്രാഹ്മണരും സന്യാസിമാരും സമൂഹത്തിന്റെ ആത്മീയ പുരോഗതിയിൽ പ്രവീണരാണ്. അതേസമയം ക്ഷത്രിയർ അഥവാ ഭരണാധികാരികൾ മാനവ സമൂഹത്തിൽ ഐശ്വര്യവും ശാന്തിയും വരുത്തുന്നതിൽ നിപുണരാണ്. ഇരുവരും സർവ സന്തോഷങ്ങളുടെയും സ്തംഭങ്ങളാകുന്നു. ആകയാൽ പൊതുക്ഷേമത്തിനായി പൂർണ്ണ സഹകരണത്തിന് ഉദ്ദേശിച്ചുള്ളവരാകുന്നു അവർ. കലിയെ അവന്റെ പ്രവർത്തനങ്ങളിൽ നിന്നും അകറ്റി നിർത്താനും അപ്രകാരം രാജ്യത്തെ ആത്മീയ പ്രബുദ്ധത സ്വീകാര്യക്ഷമമാക്കാനും തക്ക വിവേകമുള്ളവനായിരുന്നു പരിഷത്ത് മഹാരാജാവ്. സാമാന്യ ജനങ്ങൾ സ്വീകാര്യക്ഷമരല്ലെങ്കിൽ പിന്നെ ആത്മീയ പ്രബുദ്ധതയുടെ ആവശ്യകതയെക്കുറിച്ച് അവരെ മനസ്സിലാക്കിക്കാൻ വളരെ പ്രയാസമാണ്. ധർമാനുശാസനങ്ങളുടെ അടിസ്ഥാന തത്വങ്ങളായ വൈരാഗ്യം, പരിശുദ്ധി, ദയ, സത്യസന്ധത എന്നിവ ആത്മീയ വിജ്ഞാന സ്വീകരണത്തിനുള്ള അടിസ്ഥാനം ഒരുക്കുന്നു, അഥവാ ആത്മീയ വിജ്ഞാന ശ്രവണത്തിനുള്ള അഭിരുചി വളർത്തിയെടുക്കുന്നു. പരിഷത്ത് മഹാരാജാവ് അത്തരത്തിലുള്ള ഒരു അനുകൂല സ്ഥിതിവിശേഷം സാധ്യമാക്കി. ആകയാൽ നൈമിഷാരണത്തിലെ ഋഷിമാർക്ക് ഒരു സംവത്സരം നീണ്ടു നിൽക്കുന്ന യജ്ഞം അനുഷ്ഠിക്കുവാൻ സാധ്യമായി. അന്യഥ രാജ്യത്തിന്റെ അഥവാ രാജാവിന്റെ പിൻബലമില്ലാത്ത ദാർശനിക തത്വങ്ങൾക്ക് അഥവാ ധർമാനുശാസനങ്ങൾക്ക് വികസനോന്മുഖമായി മുന്നേറുവാൻ കഴിയുകയില്ല. ഒരു പൊതു നന്മയ്ക്കായി ബ്രാഹ്മണരും ക്ഷത്രിയരും തമ്മിലുള്ള പൂർണ്ണ സഹകരണം കൂടിയേ തീരൂ. അശോക ചക്രവർത്തിയുടെ കാലം വരെയും ഇതേ ചൈതന്യം അഥവാ സവിശേഷത പ്രബലമായിരുന്നു. അശോക ചക്രവർത്തി ശ്രീബുദ്ധനെ വേണ്ടുവോളം പിന്തുണച്ചിരുന്നു. ആകയാലാണ് അദ്ദേഹത്തിന്റെ സവിശേഷമായ നിഷ്ഠ അഥവാ സ്വീകൃത മതം അഥവാ ബുദ്ധമതം ലോകം മുഴുവനും വ്യാപിച്ചു. ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധം 17-ാം അധ്യായത്തിന്റെ കലിക്കുള്ള ശിക്ഷയും പാരിതോഷികവും എന്ന ഭക്തിവേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിക്കുന്നു. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദരേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭക്തിയുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠി മുഖം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം
യത്പാദമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരൻ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. നാൽപ്പത്തിമൂന്ന് 44 ശ്ലോകങ്ങളായിട്ട് പറയുന്നത്, അരണ്യവാസത്തിന് അഭിലേഷിച്ച മഹാരാജാവ് യുധിഷ്ഠിരന് ഹസ്തിനപുരി രാജ്യം വിശ്വസിച്ച് ഏൽപ്പിച്ച മഹാഭാഗ്യവാനായ പരീക്ഷിത് മഹാരാജാവ് കുരുവംശ രാജാക്കന്മാരുടെ കർമ്മങ്ങളാൽ സഹായിക്കപ്പെട്ട് മഹാവിജയത്തോടെ ഇന്നും പ്രപഞ്ചം ഭരിക്കുന്നു എന്ന് പറയുന്നത്. അതിന്റെ ഭാവാർത്ഥത്തില് പ്രഭാതിൽ പറയുന്നു, പരീക്ഷിത് മഹാരാജാവിന്റെ മരണശേഷം വൈകാതെ നൈമിശാരണത്തിന്റെ ഋഷിമാരുടെ നേതൃത്വത്തിൽ സുദീർഘമായ യജ്ഞാനുഷ്ഠാനങ്ങൾക്ക് ആരംഭം കുറിച്ചു. 1000 വർഷത്തോളം നീണ്ടുനിന്ന യജ്ഞാനുഷ്ഠാനങ്ങളുടെ ആരംഭത്തിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ജ്യേഷ്ഠനായ ശ്രീ ബൽദേവന്റെ സമകാലികരും പങ്കെടുത്തു. ഭൂതകാലത്തെ സംഭവങ്ങളും വർത്തമാന കാലവും തമ്മിൽ അധികം കാലയളവിന്റെ വ്യത്യാസമില്ലായകയാൽ ഗതകാല സംഭവങ്ങളെ വർത്തമാനകാല സംഭവങ്ങൾ എന്ന് വിശേഷിപ്പിക്കാമെന്ന് ചില പ്രാമാണികർ അഭിപ്രായപ്പെടുന്നു. ആ അർത്ഥത്തിൽ പരീക്ഷിത് മഹാരാജാവിന്റെ ഭരണകാലം വർത്തമാനകാലം എന്ന് ചിത്രീകരിച്ചിരുന്നു. അപ്പോ ഇവിടെ നമുക്ക് തോന്നാം, അല്ലെ, ഇന്നും പ്രപഞ്ചം ഭരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിനെ അർത്ഥമാക്കുന്നത് ആ പരീക്ഷിത് മഹാരാജാവിന്റെ ഭരണം കൊണ്ട് എന്താ പറയാ, രാജ്യത്ത് എല്ലാ തരത്തിലുള്ള ആൾക്കാർക്കും യജ്ഞങ്ങൾ ചെയ്യാനും ബ്രാഹ്മണർക്കും പശുക്കൾക്കും എല്ലാവർക്കും സംരക്ഷണം നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ 1000 വർഷത്തോളമുള്ള നൈമിശാരണത്തില് ശ്രീമദ് ഭാഗവത യജ്ഞം നടത്തുകയുണ്ടായി, അല്ലെ. അതാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന സൂത ഗോസ്വാമിയിൽ നിന്നും ശൗനകാദി ഋഷികൾക്ക് അവർക്ക് എന്താ പറയാ, ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്ന ആ ശ്രീമദ് ഭാഗവതം അവിടെ വെച്ചിട്ട് കേട്ടിട്ടുണ്ടായിരുന്ന ആ സൂത ഗോസ്വാമി പിന്നീട് നൈമിശാരണത്തിൽ ഒത്തുകൂടിയിട്ടുണ്ടായിരുന്ന 1 ലക്ഷത്തോളം വരുന്ന ഋഷിമാർക്കൊക്കെ പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അപ്പോ അത് ആയിരക്കണക്കിന് വർഷങ്ങൾ നിലനിന്നു എന്ന് പറയും, അല്ലെ. നമ്മൾ നേരത്തെ ആദ്യ തുടക്കത്തിൽ നമ്മൾ പറയുകയുണ്ടായി, ആ സൂത ഗോസ്വാമിയുടെ പിതാവായിട്ടുള്ള ആ രോമഹർഷനായിരുന്നു ആദ്യം ആ സ്ഥാനത്ത് ഇരുന്നിട്ടുണ്ടായിരുന്നു, അല്ലെ. ആദ്യ ഗുരുവായിരുന്ന ബലരാമൻ അവിടെ വരികയും അദ്ദേഹത്തെ നിന്ദിക്കുന്ന തരത്തിൽ പെരുമാറുകയും ആ ബലരാമൻ ഒരു പുല്ല് പറിച്ചിട്ട് അതുകൊണ്ട് അദ്ദേഹത്തെ രോമഹർഷനെ ഇല്ലാതാക്കുകയും ചെയ്തു, അല്ലെ. പിന്നീടാണ് സൂത ഗോസ്വാമിയെ അവിടെ ഇരിക്കാനായിട്ട് പറയുകയും അങ്ങനെ ശ്രീമദ് ഭാഗവതം പറഞ്ഞു കൊടുക്കാനായിട്ട് പറയുകയും ചെയ്തു, അല്ലെ. അപ്പോഴവരൊക്കെ ആ ഋഷിമാരൊക്കെ ആവശ്യപ്പെട്ടു, നമുക്ക് ആയുസ്, അല്ലെ, കലിയുഗത്തില് ആയുസ് വളരെ കുറവാണ്, അല്ലെ. പ്രായണ അല്പായുഷ സത്യ കലോസ്മി, അത്രയും വളരെ ചുരുക്കം ആയുസ് മാത്രമേ ഉള്ളൂ, അല്ലെ. പഴയ കാലങ്ങളിലൊക്കെയാണ് 100, 120 ഒക്കെ, അല്ലെ. ഇപ്പം അതൊക്കെ കുറഞ്ഞ് നേരെ പകുതിയായി 60, 50 അങ്ങനെ വരും. അപ്പോ ആ ബലരാമന്റെ അനുഗ്രഹം കൊണ്ട് ബലരാമൻ അനുഗ്രഹിക്കുകയുണ്ടായി, നിങ്ങൾക്കൊക്കെ 1000-ഓളം വർഷങ്ങൾ ഇത് ശ്രവിക്കാനായിട്ട്, ശ്രീമദ് ഭാഗവതം ശ്രവിക്കാനായിട്ട് സാധിക്കട്ടെ, ഇത് മുഴുമിപ്പിക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോ അതുകൊണ്ട് തന്നെ ആയിരക്കണക്കിന് വർഷങ്ങൾ അവിടെ എന്താ പറയാ, യമരാജന് പോലും അവിടേക്ക് പ്രവേശിക്കാനായിട്ട് സാധിച്ചില്ല. ബലരാമന്റെ അനുഗ്രഹം കൊണ്ട് അവരൊക്കെ ആയിരക്കണക്കിന് വർഷം ആ ശ്രീമദ് ഭാഗവതം കേൾക്കുകയുണ്ടായി സൂത ഗോസ്വാമിയിൽ നിന്ന്. അപ്പോ ഇത് കുറെ കൂടുതൽ കാലമായി, അല്ലെ. 5500ഓളം വർഷങ്ങൾക്ക് എന്താ പറയാ മുന്നേ ശ്രീകൃഷ്ണ ഭഗവാൻ ഇവിടുന്ന് ലീലകള് അവസാനിപ്പിച്ചു പോയപ്പോഴാണ് ശ്രീമദ് ഭാഗവതം എന്താ പറയാ ഭഗവാന്റെ തന്നെ പ്രത്യക്ഷ അവതാരം, ഗ്രന്ഥരൂപത്തിലുള്ള അവതാരമായിട്ട് ശ്രീമദ് ഭാഗവതം ആവിർഭവിച്ചത്. അതിനുശേഷം പിന്നീട് കുറെ കാലങ്ങൾക്ക് ശേഷമാണ് സൂത ഗോസ്വാമി നൈമിശാരണ്യത്തിൽ വെച്ചിട്ട് ശൗനകാദി ഋഷികൾക്ക് പറഞ്ഞു കൊടുക്കും. അപ്പോ അത് കുറെ കാലഘട്ടമായിരുന്നില്ല. പരീക്ഷിത് മഹാരാജാവിന്റെ ഭരണത്തിന്റെ ആ ഒരു നല്ല വശം കൊണ്ട് തന്നെ അവർക്ക് തീർച്ചയായിട്ടും ഈ ഇങ്ങനെയുള്ള എന്താ പറയാ ഭാഗവത യജ്ഞവും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഭംഗിയാക്കിയിട്ട്
മുഴുമിപ്പിക്കാനായിട്ട് സാധിച്ചു എന്ന് പറയും. ഇവിടെ പ്രഭാതർ പറയുന്നു, പരീക്ഷിത്ത് മഹാരാജാവിനെ പോലെ ഉറച്ച നടപടികൾ എടുക്കാൻ നാം ദൃഢനിശ്ചയം ചെയ്യുന്ന പക്ഷം കലിസത്വത്താൽ പ്രാവർത്തികമാക്കപ്പെട്ട എല്ലാ അസാൻമാർഗിക പ്രവൃത്തികളെയും രാജ്യത്ത് നിന്നും നിർമ്മാർജ്ജനം ചെയ്യാൻ നമുക്ക് ഇപ്പോഴും സാധ്യമാണ്. പരീക്ഷിത്ത് മഹാരാജാവ് കലിക്ക് വസിക്കുവാൻ ചില സ്ഥലങ്ങൾ അനുവദിച്ചു നൽകി. എന്നാൽ യഥാർത്ഥത്തിൽ കലിക്ക് ആവിധമുള്ള ഒരു സ്ഥലവും കണ്ടെത്താൻ കഴിഞ്ഞില്ല. കാരണം ചൂതുകളി, വ്യഭിചാരം, മദ്യപാനം, മൃഗക്കശാപ്പ് എന്നിവ നടക്കുന്ന സ്ഥലങ്ങൾ രാജ്യത്ത് ഇല്ലെന്ന് ഉറപ്പുവരുത്തുവാൻ രാജാവ് സദാ ജാഗരൂകനായിരുന്നു. ആധുനിക ഭരണാധികാരികൾ രാജ്യത്ത് നിന്നും അഴിമതി നിർമ്മാർജ്ജനം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ അത് എപ്രകാരമാണ് സാധ്യമാക്കേണ്ടതെന്ന് അറിയാത്ത വിഡ്ഢികളാണ്. അവർ ഒരേ സമയം ചൂതുകളി സ്ഥലങ്ങൾക്കും മദ്യശാലകൾക്കും ലഹരി വിൽപ്പനശാലകൾക്കും വേശ്യാലയങ്ങൾക്കും സിനിമാശാലകൾക്കും ലൈസൻസ് നൽകാൻ ആഗ്രഹിക്കുന്നു. മാത്രമല്ല സ്വന്തം കാര്യങ്ങളിലും ഇടപാടുകളിലും ഓരോ പ്രവൃത്തികളിലും വഞ്ചന കാട്ടും. എന്നിട്ട് രാജ്യത്ത് നിന്നും അഴിമതി തുടച്ചു നിൽക്കാൻ ആഗ്രഹിക്കുന്നു. ഈശ്വരാബോധമില്ലാതെ ദൈവരാജ്യം ആഗ്രഹിക്കുന്നു. പരസ്പരമായ വൈരുദ്ധ്യങ്ങളായി ഈ രണ്ട് കാര്യങ്ങളെ സംയോജിപ്പിക്കുവാൻ എങ്ങനെയാണ് സാധിക്കുന്നത്? പ്രഭാതർ ഇവിടെ പറയുന്നു, അവരെയും അഴിമതി ഇല്ലാതാക്കാനായിട്ട് ശ്രമിക്കുന്നു അല്ലെ. എന്നാൽ യഥേഷ്ടം അഴിമതി നടത്തും. അപ്പൊ ഇവിടെ കാണുമ്പോ എന്താ പറയാ, ഇവിടുത്തെ ഭരണാധികാരി രാഷ്ട്രീയക്കാരൊക്കെ ഇവിടെ പാപ്പരായിട്ട് കാണപ്പെടാം അല്ലെ. എന്നാൽ അവരൊക്കെ വലിയ രാജാക്കന്മാരാ. നമുക്ക് വിദേശങ്ങളിലൊക്കെ പോയിട്ട് സ്വിസ് ബാങ്കിലോ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലും ഗൾഫ് രാജ്യങ്ങളോ അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ അവർക്ക് വലിയ ബിസിനസ് സംരംഭങ്ങളും വലിയ വലിയ കാര്യങ്ങളൊക്കെ അവർക്ക് ഇതൊക്കെ ബിനാമി ഏർപ്പാടുകളായിട്ട് നടത്തും. എന്നാൽ അവർക്ക് ഇപ്പോഴേ ഇവിടുത്തെ ഭരണകൂടത്തിൽ ഇതൊക്കെ കബളിപ്പിക്കാൻ പറ്റും അല്ലെ. അപ്പൊ പൊതുജനങ്ങളുടെ നികുതി പണം കൊണ്ട് ഇങ്ങനെ എന്താ പറയാ ദൂർത്തടിക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ തീർച്ചയായിട്ടും ശിക്ഷ ലഭിക്കും. ചിത്രഗുപ്തനെല്ലാം എഴുതി വെച്ചിട്ടുണ്ട് അല്ലെ. അതിനൊക്കെ ശിക്ഷ അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ യഥേഷ്ടം ഇങ്ങനെ എന്താ പറയാ ഓരോരോ മദ്യശാലകളും മറ്റൊക്കെ അനുവദിക്കുമ്പോൾ കോടിക്കണക്കിന് വരുമാനം അവർക്ക് ലഭിക്കും അല്ലെ. അതുകൂടാതെ തന്നെ സർക്കാരിന് നികുതി വരുമാനം ലഭിക്കും. അതുകൂടാതെ അതിന് പെർമിഷൻ നൽകുമ്പോൾ അങ്ങനെയുള്ള ഉദ്യോഗസ്ഥന്മാർക്കും ഭരണാധികാരികൾക്ക് യഥേഷ്ടം പണം ലഭിക്കും അല്ലെ. അപ്പൊ അവരെ അഴിമതി ഇല്ലാതാക്കാനായിട്ട് പ്രസംഗിക്കുന്നു അല്ലെ. എന്നാൽ സ്വന്തം കാര്യങ്ങളിൽ തന്നെ ഇങ്ങനെയുള്ള അഴിമതി കാട്ടുകയും ചെയ്യുന്നു. അപ്പോ കലിക്ക് വസിക്കാനുള്ള അവസരം ഇല്ലാണ്ടാക്കണമെന്ന് പ്രഭുപാദർ ഇവിടെ പറയുന്നു. നമുക്ക് എന്താ പറയാ ഇപ്പോഴും സാധ്യമാണ് എന്ന് പറയുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിരോധിക്കുകയാണെങ്കിൽ രാജ്യത്ത് കലിക്ക് വസിക്കാനായിട്ടുള്ള അവസരങ്ങൾ ഉണ്ടാവില്ല അല്ലെ. പലതരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങളും ഒക്കെ നമുക്ക് ഇപ്പോഴും കാണാൻ സാധിക്കും അല്ലെ. എന്താണ് ഇതൊക്കെ വരുന്നതാണ്. ഓരോരോ കാര്യങ്ങൾ അധർമ്മങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുമ്പോൾ പ്രകൃതി തന്നെ എല്ലാറ്റിനും തിരിച്ചടിക്കുന്നു. പ്രഭാതർ ഇവിടെ പറയുന്നു, രാജ്യത്ത് നിന്നും അഴിമതി തുടച്ചു നിൽക്കാൻ ആഗ്രഹിക്കുന്ന പക്ഷം നാം ആദ്യമായി വൈരാഗ്യം, പരിശുദ്ധി, ദയ, സത്യസന്ധത എന്നീ ധർമാനുശാസനങ്ങളെ സ്വീകരിക്കാൻ സമൂഹത്തെ പര്യാപ്തമാക്കേണ്ടതും അതിന് സാഹചര്യങ്ങൾ ഒരുക്കാൻ ചൂതുകളി, മദ്യപാനം, വ്യഭിചാരം, വഞ്ചകത്വം എന്നിവയുള്ള സ്ഥലങ്ങൾ തീർച്ചയായും അടച്ചുപൂട്ടേണ്ടതുമാണ്. ശ്രീമദ് ഭാഗവത താളുകളിലുള്ള ചില പ്രായോഗിക നിർദ്ദേശങ്ങളാണിവ. അപ്പോ ഇങ്ങനെ രാജ്യത്ത് നല്ല എന്താ പറയാ രീതിയിൽ എല്ലാവർക്കും പ്രജകൾക്കൊക്കെ നല്ല രീതിയിൽ ജീവിക്കാൻ അവസരം നൽകണമെങ്കിൽ ഭരണകൂടം ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ അടച്ചുപൂട്ടണം എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എന്താ പറയാ എല്ലാവരും സത്വഗുണത്തിലുള്ളവരാവുകയും അങ്ങനെ നല്ല രീതിയിൽ ജീവിക്കാനും സാധിക്കും അല്ലെ. എല്ലാ എപ്പോഴും ഇങ്ങനെയുള്ള എന്താ പറയാ പ്രകൃതി ദുരന്തങ്ങളും മറ്റുള്ള പലതരത്തിലുള്ള അനർത്ഥങ്ങളും എല്ലാം സംഭവിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പോ പരീക്ഷിത്ത് മഹാരാജാവ് അതിന്റെ ഭരണത്തെ കുറിച്ച് പറയുന്നു, രാജ്യഭരണ പ്രവീണതയിലും രക്ഷാധികാര നിപുണതയിലും അത്രത്തോളം വിവേകിയായിരുന്നു. ഇത്തരത്തിലുള്ള യജ്ഞാനുഷ്ഠാനം നിങ്ങൾക്ക് സാധ്യമായി.
നേരത്തെ പറഞ്ഞു അല്ലെ, പരിശുദ്ധ മഹാരാജാവ് യുധിഷ്ഠിര മഹാരാജാവ് ഏൽപ്പിച്ചതാണ് രാജ്യം. അത് അതേപോലെ തന്നെ അവരുടെ പൂർവികന്മാരൊക്കെ ഭരിച്ചിട്ടുള്ള അതേ രീതിയിൽ തന്നെ നല്ല സത്യസന്ധമായും ധർമ്മത്തോടു കൂടിയും രാജ്യം ഭരിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ കലിപുരുഷൻ അവിടെ വസിക്കാനായിട്ട് സ്ഥലവും ഉണ്ടായിരുന്നില്ല. ബ്രാഹ്മണരും സന്യാസിമാരും സമൂഹത്തിന്റെ ആത്മീയ പുരോഗതിയിൽ പ്രവീണരാണ്. അതേസമയം ക്ഷത്രിയർ അഥവാ ഭരണാധികാരികൾ മാനവ സമൂഹത്തിൽ ഐശ്വര്യവും ശാന്തിയും വരുത്തുന്നതിൽ നിപുണരാണ്. ഇരുവരും സർവ്വ സന്തോഷങ്ങളുടെയും സ്തംഭങ്ങളാകുന്ന ആകയാൽ പൊതുക്ഷേമത്തിനായി പൂർണ്ണ സഹകരണത്തിന് ഉദ്ദേശിച്ചുള്ളവരാകുന്നു അവർ. ബ്രാഹ്മണരും സന്യാസിമാരും ഒക്കെ നമ്മൾ നേരത്തെ ഉള്ള ശ്ലോകങ്ങളിൽ പഠിച്ചല്ലേ, അവരൊക്കെ ജനങ്ങൾക്ക് ഉപദേശങ്ങൾ നൽകുന്നു അല്ലെ, അവരെ നേരായ വഴിയിലേക്ക് നയിക്കാനായിട്ട് ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്നു അല്ലെ. അപ്പോൾ ക്ഷത്രിയര ഭരണാധികാരികളൊക്കെ അവർക്ക് വേണ്ടുന്ന എന്താ പറയാ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നു അല്ലെ. അവരുടെ രക്ഷ, ക്ഷത്രിയര് എന്താ പറയാ യുദ്ധം ചെയ്ത് രാജ്യത്തെയും പ്രജകളൊക്കെ സംരക്ഷിക്കുക എന്നുള്ള കാര്യം അവരുടെ ചുമതലകൾ ചെയ്യുന്നു. കലിയെ അവന്റെ പ്രവർത്തനങ്ങളിൽ നിന്നും അകറ്റി നിർത്താനും അപ്രകാരം രാജ്യത്തെ ആത്മീയ പ്രബുദ്ധത സ്വീകാര്യക്ഷമമാക്കാനും തക്ക വിവേകമുള്ളവനായിരുന്നു പരിശുദ്ധ മഹാരാജാവ്. സാമാന്യ ജനങ്ങൾക്ക് സ്വീകാര്യക്ഷമ അല്ലെങ്കിൽ പിന്നെ ആത്മീയ പ്രബുദ്ധതയുടെ ആവശ്യതയെക്കുറിച്ച് അവരെ മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ്. ധർമാനുശാസനങ്ങളുടെ അടിസ്ഥാന തത്വങ്ങളായ വൈരാഗ്യം, പരിശുദ്ധി, ദയ, സത്യസന്ധത എന്നിവ ആത്മീയ വിജ്ഞാന സ്വീകരണത്തിനുള്ള അടിസ്ഥാനമൊരുക്കുന്നു, അഥവാ ആത്മീയ വിജ്ഞാന ശ്രവണത്തിനുള്ള അഭിരുചി വളർത്തിയെടുക്കുന്നു. പരിശുദ്ധ മഹാരാജാവ് അത്തരത്തിലുള്ള ഒരു അനുകൂല സ്ഥിതിവിശേഷം സാധ്യമാക്കി തീർത്തു. ആകയാൽ നൈമിശാരണ്യത്തിലെ ഋഷിമാർക്ക് ഒരു സംവത്സരം നീണ്ടു നിൽക്കുന്ന യജ്ഞം അനുഷ്ഠിക്കുവാൻ സാധ്യമായി. അന്യഥാ രാജ്യത്തിന്റെ അഥവാ രാജാവിന്റെ പിൻബലമില്ലാത്ത ദാർശനിക തത്വങ്ങൾക്ക് അഥവാ ധർമാനുശാസനങ്ങൾക്ക് വികസനോന്മുഖമായി മുന്നേറുവാൻ കഴിയും. പരിശുദ്ധ മഹാരാജാവ് യജ്ഞങ്ങൾ നടത്താനൊക്കെ പരിശുദ്ധ മഹാരാജാവിന്റെ ഭരണം കൊണ്ട് തന്നെ സാധിച്ചു. ആയിരക്കണക്കിന് വർഷങ്ങൾ നൈമിശാരണ്യത്തിലെ ഋഷിമാർക്ക് ശ്രീമദ് ഭാഗവത യജ്ഞം നടത്താനായിട്ട് സാധിച്ചു. നമുക്കിപ്പോഴറിയാം ശ്രീമദ് ഭാഗവത സപ്താഹമൊക്കെ 7 ദിവസം നടത്തുമ്പോൾ അതിനെ ചൊല്ലി കുറെ എന്താ പറയാ അവര് കമ്മിറ്റിക്കാരും മറ്റുള്ള ക്ഷേത്രപര പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാവും അല്ലെ. അതിൽ കുറെ രാഷ്ട്രീയക്കാരൊക്കെ പിടിച്ചിട്ടുണ്ടാവും അല്ലെ. അവരൊക്കെ അതിന്റെ ഒന്നും ആവശ്യമില്ല അങ്ങനെയൊക്കെ പറയും അല്ലെ. എന്നാൽ പരിശുദ്ധ മഹാരാജാവ് അങ്ങനെ ആയിരുന്നില്ല. എന്താ പറയാ നല്ല രീതിയിൽ ബ്രാഹ്മണരെയും മറ്റുള്ള എല്ലാ പ്രജകൾക്കും എല്ലാവർക്കും നല്ല രീതിയിൽ വസിക്കാനുള്ള അവസരം നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ സൂത ഗോസ്വാമിക്ക് വിചാരണത്തിൽ വെച്ചിട്ട് ഭാഗവത സത്രം ആയിരക്കണക്കിന് വർഷം ആ സത്രം നടത്താനായിട്ട് സാധിച്ചു, യജ്ഞം നടത്താനായിട്ട് സാധിച്ചു എന്ന് പറയും. ഇവിടെ പ്രഭുപാദരി അശോക ചക്രവർത്തിയെ കുറിച്ചും പറയുന്നു. ശ്രീബുദ്ധനെ വേണ്ടുവോളം പിന്തുണച്ചിരുന്നു. ആകയാൽ അദ്ദേഹത്തിന്റെ സവിശേഷ നിഷ്ഠ അഥവാ സ്വീകൃത മതം ബുദ്ധമതം ലോകം മുഴുവൻ വ്യാപിച്ചു. അശോക ചക്രവർത്തി പിന്നീട് വന്നിട്ടുള്ള ഭരണാധികാരിയായ അശോക ചക്രവർത്തിയും ശ്രീബുദ്ധൻ ആരാണ്? സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. ബുദ്ധ ഭഗവാനായിട്ട് അവതരിച്ചിട്ടുള്ളത് ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ്. എന്തായിരുന്നു ഉദ്ദേശം എന്ന് വെച്ചാൽ മൃഗങ്ങളെയൊക്കെ ബലി നൽകുന്നു. യജ്ഞത്തിന്റെ പേര് പറഞ്ഞ മൃഗങ്ങളെയൊക്കെ യഥേഷ്ടം കൊന്നു തിന്നുന്നത് ഇല്ലാതാക്കാനായിട്ട് ഭഗവാൻ തന്നെ ആ മൃഗങ്ങളോട് കാരുണ്യം കാണിക്കാനായിട്ട് പശുക്കളെയും മറ്റുള്ള മൃഗങ്ങളെയൊക്കെ കൊന്നു തിന്നുന്നത് ഇല്ലാതാക്കാനായിട്ട് ഭഗവാൻ തന്നെ അവതരിച്ചിട്ടുള്ളതായിരുന്നു ശ്രീബുദ്ധനായിട്ട്. അപ്പോ അങ്ങനെ രാജാക്കന്മാർ അങ്ങനെയുള്ളവർക്കും പിന്തുണ നൽകിയിരുന്നു. അതുകൊണ്ട് ബുദ്ധമതം എല്ലായിടത്തും ലോകം മുഴുവനായി വ്യാപിച്ചു എന്ന് പ്രഭുപാദരി. ഇത്രയുമാണ് 17-ാം അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ളത്. കലിക്കുള്ള ശിക്ഷയും പാരിതോഷികവും എന്ന ഭക്തിവേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിക്കും. ശ്രീ പ്രഭുപാദ ജയ ഗന്ധരായ ശ്രീമദ് ഭാഗവതം. ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദിന്റെ ആവിർഭാവ ദിനമാണ്. നമുക്ക് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ ഒരു 5 മിനിറ്റ് നമുക്ക് നോക്കാം.
നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതി ഭക്തി സിദ്ധാന്ത സരസ്വതി ഇതി നാമിനി. ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ എന്ന് പറയുന്നത് എസ് ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദന്റെ ഇസ്കോണിന്റെ ഫൗണ്ടർ ആചാര്യമായിട്ടുള്ള എസ് ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദന്റെ ഗുരുവാണ്. അദ്ദേഹം ഭഗവാന്റെ നിത്യലീലയുള്ള മഞ്ചരിയാണ്. അദ്ദേഹത്തെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്ക് നോക്കാം. അദ്ദേഹത്തിന്റെ പ്രണാമ മന്ത്രത്തിന്റെ അർത്ഥം ഇവിടെ കൊടുക്കുന്നു. ഭഗവാൻ കൃഷ്ണന്റെ പദാംബുജങ്ങളിൽ അഭയം പ്രാപിച്ച അവിടുത്തെ ഏറ്റവും പ്രിയങ്കരനായ ദിവ്യപൂജ്യ ഭക്തി സിദ്ധാന്ത സരസ്വതിക്ക് ഞാൻ ആദരപൂർവമായ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ശ്രീവാർഷഭാനവീ ദേവി ദയിതായ കൃപാബ്ദേ കൃഷ്ണ സംബന്ധ വിജ്ഞാനദായിനെ പ്രഭവേ നമ. കൃഷ്ണശാസ്ത്രത്തിന്റെ പ്രചാരകനും അതീന്ദ്രിയമായ കാരുണ്യത്തിന്റെ മഹാസാഗരവും ശ്രീമതി രാധാറാണിയാൽ സദാ അനുകൂലിക്കപ്പെടുന്നവനുമായ ശ്രീ വർഷഭാനവി ദേവി ദൈതദാസനെ ഞാൻ എൻ്റെ ആദരപൂർണമായ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ ആവിർഭാവത്തെ കുറിച്ച് പറയുന്നു. 1874 ഫെബ്രുവരി 16-ാം തീയതി ശ്രീല ഭക്തി വിനോദ് ഠാക്കൂറിന്റെ 4ാമത്തെ പുത്രൻ തീർത്ഥനഗരമായ ജഗന്നാഥപുരിയിൽ ജനിച്ചു. വിമൽ പ്രസാദ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. ജനനസമയത്തെ നക്ഷത്രങ്ങളുടെ സ്ഥാനം അനുസരിച്ച് ആ ബാലകൻ അതിബുദ്ധിമാനും ലോകപ്രശസ്തനുമായ കൃഷ്ണപ്രേമത്തിന്റെ പ്രചാരകനുമാകുമെന്ന് ജ്യോതിഷന്മാർ പ്രവചിക്കുകയുണ്ടായി. ഒരു മഹത്തായ വ്യക്തിത്വത്തിന്റെ മഹാപുരുഷന്റെ എല്ലാ അടയാളങ്ങളുമുള്ള അത്തരം ഒരു ജാതകം താൻ മുമ്പ് കണ്ടിട്ടില്ലെന്ന് അദ്ദേഹം നിഗമനത്തിലെത്തി. ഭഗവാൻ ജഗന്നാഥന്റെ ഉത്സവത്തെ കുറിച്ച് പറയുന്നു. വിമൽ പ്രസാദിന് ഏകദേശം 6 മാസം പ്രായമുള്ളപ്പോൾ നഗരത്തിൽ ജഗന്നാഥ് ഭഗവാന്റെ മഹത്തായ രഥയാത്ര ഉത്സവങ്ങൾ തുടങ്ങുകയായി. കൂറ്റൻ രഥങ്ങൾ ഭക്തി വിനോദ് ഠാക്കൂറിന്റെ വീടിന് മുന്നിലൂടെ കടന്നുപോയപ്പോൾ പെട്ടെന്ന് നിന്നു. ആളുകൾ എത്ര തള്ളിയിട്ടും വലിച്ചിട്ടും ഒരു തരത്തിലും രഥങ്ങൾ മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. ഭഗവാൻ സർവസ്വതന്ത്രനായതിനാൽ തന്റെ സ്വന്തം മധുരതരമായ ഇച്ഛയാൽ മാത്രമേ അവിടുന്ന് നീങ്ങുകയുള്ളൂ, അല്ലാതെ മറ്റൊരു കാരണത്താലല്ല. ഓ ജഗന്നാഥ് ഭഗവാൻ ഏറ്റവും എന്താ പറയാ വെയിറ്റ് ഉള്ളതാവുകയും ചെയ്യും. ഏറ്റവും നിസാരമായിട്ട് ഭക്തന്മാർക്ക് എടുത്തുകൊണ്ട് നടക്കാൻ പറ്റുന്ന രൂപത്തിൽ നിൽക്കും അല്ലെ ഭഗവാൻ. നമ്മള് ഭയങ്കര അഹങ്കാരം കൊണ്ടൊക്കെ നമ്മളിപ്പോ രഥയാത്രയൊക്കെ ഉണ്ടാവുമ്പോൾ നമ്മൾ ഭയങ്കര അഹങ്കാരം കൊണ്ടൊക്കെ പോയിട്ട് ആ രഥത്തിൽ ഭഗവാനെ എടുത്തു വെക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നടക്കും. നമ്മൾ ഭക്തിയോടെ ഭഗവാനെ അങ്ങ് രഥത്തില് എന്താ പറയുക ഏറിയിട്ട് എല്ലാ ഭക്തന്മാർക്കും അനുഗ്രഹം നൽകിയാലൊക്കെ നമ്മൾ അങ്ങനെ ഭയത്തോടെ ഭക്തിയോടെ ഭഗവാനെ സമീപിക്കുകയാണ് തീർച്ചയായിട്ടും ഭഗവാൻ തീരെ വെയിറ്റ് ഇല്ലാതായിട്ട് നമുക്ക് ഉയർത്താനും സാധിക്കും. ഭക്തി വിനോദ് ഠാക്കൂറിന്റെ വീടിന് പുറത്ത് നിർത്തണമെന്നത് പരമേശ്വരനായ ജഗന്നാഥന്റെ ആഗ്രഹമാണെന്ന് നമ്മൾ മനസ്സിലാക്കും. അപ്പൊ ഭക്തി വിനോദ് ഠാക്കൂർ അന്നത്തെ കാലത്ത് ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ കീഴിലുള്ള മജിസ്ട്രേറ്റ് ആയിരുന്നു. അപ്പോ അദ്ദേഹത്തിന്റെ വീടിന്റെ മുന്നിൽ എപ്പോഴും സ്വീകരണമൊക്കെ നൽകുമായിരുന്നു. അപ്പൊ അവിടെ നിർത്തി പിന്നീട് അവിടുന്ന് നീങ്ങിയില്ല എന്ന് പറയുന്നു. വിമൽ പ്രസാദിന്റെ അമ്മ ഭഗവതി ദേവി ഈ അവസരം മുതലെടുത്ത് കുഞ്ഞിനെ ഭഗവാന്റെ മുന്നിൽ സമർപ്പിച്ചു. ചിലരുടെ സഹായത്താൽ അവർ ആ വലിയ രഥത്തിൽ കയറി കുട്ടിയെ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ കിടത്തി. ഉടനെ ഭഗവാന്റെ മാലകളിൽ ഒന്ന് ഊർന്നു വീഴുന്നു കുട്ടിയുടെ കഴുത്തിൽ പതിച്ചു. ജഗന്നാഥ ഭഗവാന്റെ പ്രത്യേക കാരുണ്യത്തിന്റെ അടയാളമായാണ് അവിടെ ഉണ്ടായിരുന്നവർ ഇതിനെ സ്വീകരിച്ചത്. പിന്നീട് രഥങ്ങൾ പെട്ടെന്ന് ഒരു ബുദ്ധിമുട്ടും കൂടാതെ മുന്നോട്ട് കുതിച്ചു. അപ്പൊ ആ രഥം അവിടെ നിൽക്കുകയും 6 വയസ്സായിട്ടുള്ള ആ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് എന്ന ആ കുട്ടിയെ അദ്ദേഹത്തിന്റെ മാതാവ് അവിടെ ജഗന്നാഥ് ഭഗവാന്റെ പാദങ്ങളിൽ അവിടെ കിടത്തുകയുണ്ടായി. ഉടനെ ജഗന്നാഥ ഭഗവാന്റെ കഴുത്തിൽ നിന്ന് ഒരു പൂമാല അദ്ദേഹത്തിന്റെ മേലേക്ക് വീഴുകയുണ്ടായി. അപ്പൊ അതിന്റെ മുന്നേ തന്നെ ഭക്തി വിനോദ് ഠാക്കൂർ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമായിരുന്നു, എന്നെ സഹായിക്കാനായിട്ട് അങ്ങ് തന്നെ അങ്ങയുടെ കൂട്ടത്തിലുള്ള ഒരാളെ അയക്കണമെന്നുള്ളത്. അപ്പൊ ഭഗവാന്റെ നിത്യലയിലുള്ള മഞ്ചരിയാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ്. ഭക്തി വിനോദ് ഠാക്കൂറിനെ ഗ്രന്ഥങ്ങളൊക്കെ എഴുതുന്നതിലും മറ്റും സഹായിക്കാനായിട്ട് ഭഗവാൻ തന്നെ അയച്ചിട്ടുള്ളതായി. 7 വയസ്സായപ്പോൾ മുതൽ അദ്ദേഹത്തിന് ശ്രീമദ് ഭാഗവതവും ഭഗവത്ഗീതയും എല്ലാം അറിയാമായിരുന്നു, കാണാപ്പാടമായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ ജീവിതത്തെ കുറിച്ച് പറയുന്നു. ഭക്തി വിനോദ് ഠാക്കൂർ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്നതിനുള്ള ആ ശ്രേഷ്ഠമായ പ്രവർത്തനത്തിൽ സഹായിക്കാൻ ഒരു സാധുപുത്രനെ ലഭിക്കാൻ ശക്തമായി ആഗ്രഹിച്ചിരുന്നു. വിമൽ പ്രസാദിന്റെ ആത്മീയ ഉത്സാഹം കണ്ടപ്പോൾ അദ്ദേഹം വളരെ സന്തുഷ്ടനാവുകയും കുട്ടിയെ ശ്രദ്ധാപൂർവം പരിശീലിപ്പിക്കുകയും ചെയ്തു. കുട്ടിക്കാലം മുതൽ ഭക്തി വിനോദ് ഠാക്കൂർ തന്റെ മകനെ ശ്രീമൂർത്തി ആരാധനയിലും കൃഷ്ണനാമങ്ങൾ ജപിക്കുന്നതിലും വ്യാപൃതനാക്കിയിരുന്നു. വിമൽ പ്രസാദ് അസാധാരണമായിരുന്നു. 2-3 വയസ്സുള്ളപ്പോൾ ഒരിക്കൽ അച്ഛൻ ചന്തയിൽ നിന്നും മാമ്പഴം വീട്ടിലേക്ക് കൊണ്ടുവന്നു. കുട്ടി ഒരു വലിയ ചുവന്ന പഴുത്ത മാമ്പഴം എടുത്ത് ഉടനടി കഴിക്കാൻ തുടങ്ങി.
അവന്റെ അച്ഛൻ അവനെ ഓർമ്മിപ്പിച്ചു, കാത്തിരിക്കൂ, ഭഗവാൻ കൃഷ്ണന് നിവേദിച്ചിട്ടില്ലാത്ത ഭക്ഷണമാണോ കഴിക്കുന്നത്? നമ്മൾ കഴിക്കുന്നതിന് മുന്നേ എല്ലാം ആദ്യം ഭഗവാനെ നിവേദിക്കണമെന്ന് ഓർക്കുക. കുട്ടിക്ക് നാണം തോന്നി. ചെറുപ്പമായിരുന്നിട്ടും ഇനി ഒരിക്കലും മാമ്പഴം കഴിക്കില്ലെന്ന് പ്രതിജ്ഞ എടുത്തു. ഈ പ്രതിജ്ഞ അദ്ദേഹം ജീവിതകാലം മുഴുവൻ പാലിച്ചു. 2 വയസ്സ് 3 വയസ്സ് പ്രായമുള്ളപ്പോൾ ആ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ഭഗവാന് നിവേദിക്കാതെ മാമ്പഴം എടുത്ത് കഴിക്കും. അച്ഛൻ അതിന് കുട്ടിയോട് വഴക്ക് പറയുകയും അത് പിന്നീട് ഒരു പ്രതിജ്ഞ എടുക്കുകയും ചെയ്തു, ഞാൻ ഇനി ജീവിതത്തിലെ മാമ്പഴമേ കഴിക്കില്ലായിരുന്നു. വിദ്യാഭ്യാസത്തെ കുറിച്ചും പറയുന്നു. സ്കൂളിൽ ബിമൽ പ്രസാദ് ഗണിതത്തിലും ജ്യോതിഷത്തിലും മികവ് പുലർത്തിയിരുന്നു. ആ കുട്ടിക്ക് നല്ല ഓർമ്മശക്തി ഉണ്ടായിരുന്നു. കാര്യങ്ങൾ ഓർക്കാൻ ഒരിക്കൽ മാത്രം കേട്ടാൽ മതിയായിരുന്നു. അതുകൊണ്ട് ഗൃഹപാഠം ചെയ്യേണ്ട ആവശ്യമില്ല. മറിച്ച് അവൻ തന്റെ മുഴുവൻ സമയവും ശാസ്ത്രങ്ങൾ പഠിക്കാൻ വിനിയോഗിച്ചു. അദ്ദേഹത്തിന്റെ ജോലിയിൽ സംതൃപ്തരായ അധ്യാപകർ അദ്ദേഹത്തിന് സിദ്ധാന്ത സരസ്വതി എന്ന പദവി നൽകി. എന്നാൽ ഈ പ്രോത്സാഹനം ഉണ്ടായിരുന്നിട്ടും ആത്മീയ ശാസ്ത്രം സാധാരണ അറിവിനേക്കാൾ പ്രധാനമാണ് എന്ന് കണക്കാക്കി തന്റെ ഒഴിവു സമയങ്ങളിൽ അദ്ദേഹം ആഗസ്ത് സഭ സ്ഥാപിച്ചു. ആത്മീയ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നത് ആസ്വദിക്കാൻ സുഹൃത്തുക്കളുമായി ഒത്തുകൂടുമായിരുന്നു. 1892 18-ാം വയസ്സിൽ കൽക്കട്ടയിലെ സംസ്കൃത കോളേജിൽ ചേർന്നു. അവിടെ അദ്ദേഹം വളരെ കഴിവുള്ള ഒരു വിദ്യാർത്ഥിയാണെന്ന് തെളിയിച്ചു. എന്നാൽ തന്റെ ജീവിതം ഭഗവാന്റെ സേവനത്തിനായി സമർപ്പിക്കാൻ ആഗ്രഹിച്ച് 3 വർഷത്തിന് ശേഷം അദ്ദേഹം പഠനം മതിയാക്കി. തനിക്കൊരു നല്ല കോളേജ് വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ തനിക്ക് ഒട്ടും താല്പര്യമില്ലാത്ത വിവാഹം കഴിക്കാനും ഒരു കുടുംബം തുടങ്ങാനും മാതാപിതാക്കൾ അവനെ പ്രോത്സാഹിപ്പിക്കുമെന്ന് അവൻ അറിയാമായിരുന്നു. 1898 അദ്ദേഹത്തിന്റെ പിതാവ് ഭക്തി വിനോദ് ഠാക്കൂർ അദ്ദേഹത്തെ ഗൗരകിഷോർ ദാസ് ബാബാജിയിൽ നിന്നും ദീക്ഷ സ്വീകരിക്കാൻ അയച്ചു. അദ്ദേഹത്തിന്റെ ആത്മീയ ഗുരുവും പിതാവും അദ്ദേഹത്തിന്റെ ജീവിതത്തിലുടനീളം പ്രചോദനത്തിന്റെ പ്രധാന സ്രോതസ്സുകളായി തുടർന്നു. ജീവിത ദൗത്യത്തെക്കുറിച്ചും പറയുന്നു. തന്റെ പിതാവ് ഭക്തി വിനോദ് ഠാക്കൂറിന്റേതും ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെയും പരമ്പരയിലെ മറ്റെല്ലാ ആചാര്യന്മാരുടേതും പോലെ ഭക്തി സിദ്ധാന്ത സരസ്വതിക്കും ജീവിതത്തിന്റെ ഒരേ ഒരു ദൗത്യമേ ഉണ്ടായിരുന്നുള്ളൂ, ലോകമെമ്പാടും ഭഗവത് പ്രേമം പ്രചരിപ്പിക്കുക. അതിനായി 1905 തന്റെ 31-ാം വയസ്സിൽ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ ഒരു മഹത്തായ പ്രതിജ്ഞ എടുത്തു. ഹരിദാസ് ഠാക്കൂറിനെ പോലെ ഓരോ ദിവസവും 3 ലക്ഷം ഭഗവത് നാമങ്ങൾ ജപിക്കുമെന്ന് അദ്ദേഹം പ്രതിജ്ഞ എടുത്തു. 9 വർഷക്കാലം അദ്ദേഹം ഈ പ്രതിജ്ഞ തുടർന്നു. ആകെ 10 ദശലക്ഷം നാമങ്ങൾ ചൊല്ലി. ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ താടിയൊക്കെ വെച്ചിട്ടുള്ള ഒരു ഫോട്ടോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ചിലപ്പോഴൊക്കെ. അപ്പൊ അദ്ദേഹം ആ സ്വന്തം ആ കാര്യങ്ങൾ പോലും മറന്നുകൊണ്ട് ഭഗവാന്റെ തിരുനാമം ജപിക്കാനായിട്ട് മുഴുവൻ സമയവും ഉപയോഗിക്കുകയുണ്ടായി. അദ്ദേഹത്തിന് കൃഷ്ണാബോധം പ്രചരിപ്പിക്കാനുള്ള ശക്തി ലഭിക്കാനായിട്ട് 9 വർഷം ഭഗവാന്റെ തിരുനാമം ജപിക്കുകയുണ്ടായി എന്ന് പറയുന്നു. ഹരിദാസ് ഠാക്കൂറിനെ പോലെ ഓരോ ദിവസവും 3 ലക്ഷം ഉണ്ടാവും. പിതാവിനെ പ്രതിനിധീകരിക്കുന്നു. ഒരിക്കൽ ഭക്തി വിനോദ് ഠാക്കൂറിനെ ചില സ്മാർത്ത ബ്രാഹ്മണർ ഒരു സമ്മേളനത്തിന് ക്ഷണിച്ചു. ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചവർക്ക് മാത്രമേ ഭഗവാനെ ആരാധിക്കാനും ശിഷ്യന്മാരെ സ്വീകരിക്കാനും അനുവാദമുള്ളൂവെന്ന് സ്മാർത്ത ബ്രാഹ്മണർ അവകാശപ്പെട്ടു. ശാസ്ത്രഗ്രന്ഥങ്ങൾ അനുസരിച്ച് ഇത് തെറ്റാണ്. എന്നാൽ മിക്ക ആളുകളും ബ്രാഹ്മണരോടുള്ള ഭയവും ബഹുമാനവും കാരണം അവരെ അവകാശത്തെ അന്ധമായി പിന്തുടർന്നു. ഭക്തി വിനോദ് ഠാക്കൂർ ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത് ഈ വഞ്ചന അവസാനിപ്പിക്കാൻ ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന് അസുഖം ബാധിച്ചത് കൊണ്ട് ഉത്സാഹം ഉണ്ടായിരുന്നിട്ടും പോകാൻ കഴിഞ്ഞില്ല. പകരം തന്റെ മകനായ ഭക്തി സിദ്ധാന്ത സരസ്വതിയെ അയച്ചു. ഇന്ത്യയിലുടനീളമുള്ള ഏറ്റവും ആദരണീയരായ സ്മാർത്ത ബ്രാഹ്മണരും മായാവാദികളും സമ്മേളനത്തിൽ പങ്കെടുത്തു. പണ്ഡിതനായ ഭക്തി സിദ്ധാന്തർ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ അവരുടെ ഉപദേശങ്ങൾ നിരാകരിക്കാൻ അദ്ദേഹം പല ഗ്രന്ഥങ്ങളും ഉദ്ധരിച്ചു. പണ്ഡിതന്മാർ അസ്വസ്ഥരായി അദ്ദേഹത്തെ പരാജയപ്പെടുത്തുവാൻ ശ്രമിച്ചു. എന്നാൽ ഓരോ തവണയും അദ്ദേഹം കൂടുതൽ വാക്യങ്ങൾ ഉദ്ധരിച്ച് അവരെ വീണ്ടും പരാജയപ്പെടുത്തി. ഇങ്ങനെ 3 ദിവസം യോഗം നീണ്ടു. 3-ാം ദിവസം ഭക്തി സിദ്ധാന്ത സരസ്വതി അവസാന പ്രസംഗം നടത്തി. അദ്ദേഹം 2 മണിക്കൂർ ശക്തമായും വ്യക്തമായും സംസാരിച്ച് പൂർത്തിയാക്കിയപ്പോൾ ആർക്കും ഒന്നും പറയാൻ കഴിഞ്ഞില്ല. വഞ്ചകർ പരാജയം ഏറ്റുവാങ്ങാൻ നിർബന്ധിതരായി. വൈഷ്ണവ ശാസ്ത്രങ്ങൾ വിജയിച്ചു. ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതിയെ ശക്തനായ ആചാര്യനായി പലരും അഭിനന്ദിച്ചു. അദ്ദേഹത്തിന്റെ അനുഗ്രഹം വാങ്ങാൻ ജനക്കൂട്ടം മുന്നോട്ട് കുറിച്ചു. 2 ഗുരുക്കന്മാരുടെ വിയോഗത്തെ കുറിച്ച് പറയുന്നു. 1914 ഭക്തി സിദ്ധാന്ത സരസ്വതിയുടെ പിതാവും ആത്മീയ വഴികാട്ടിയുമായ ശ്രീല ഭക്തി വിനോദ് ഠാക്കൂർ ഈ ലോകം അവസാനിപ്പിച്ച് ഭഗവത് ധാമത്തിലേക്ക് പോയി. 1 വർഷത്തിന് ശേഷം അദ്ദേഹത്തിന്റെ ആത്മീയ ഗുരുവായ ശ്രീല ഗൗരകിഷോർ ദാസ് ബാബാജിയും ഭക്തി സിദ്ധാന്ത സരസ്വതിക്ക് അവരുടെ അഭാവം നിശിതമായി അനുഭവപ്പെട്ടു. പ്രചോദനത്തിന്റെ 2 പ്രധാന സ്രോതസ്സുകളില്ലാതെ തനിക്ക് എങ്ങനെ പ്രചാരണം തുടരാൻ കഴിയുമെന്ന് അദ്ദേഹത്തിന് അറിവില്ലായിരുന്നു. ഒരു രാത്രി അദ്ദേഹം സ്വപ്നം കണ്ടു. ചൈതന്യ മഹാപ്രഭുവിന്റെയും സഹചരന്മാരുടെയും മനോഹരമായ നൃത്തരൂപങ്ങളും കണ്ടു. അവരോടൊപ്പം ഗൗരകിഷോർ ദാസ് ബാബാജിയും ഭക്തി വിനോദ് ഠാക്കൂറും ഉൾപ്പെടെയുള്ള ആചാര്യന്മാരും ഉണ്ടായിരുന്നു. ഭഗവാനെയും ഭഗവാന്റെ ദിവ്യനാമങ്ങളെയും ഭഗവാന്റെ ലീലകളെയും മഹത്വപ്പെടുത്താനും ശുദ്ധമായ ഭക്തിയെക്കുറിച്ച് പ്രസംഗിക്കാനും അവർ അദ്ദേഹത്തോട് നിർദ്ദേശിച്ചു. ഞങ്ങൾ എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവും, അവർ വാഗ്ദാനം ചെയ്തു. പിന്നീട് സിംഹഗുരു
അദ്ദേഹം സിംഹഗുരു എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നു. 1918 ഭക്തിസിദ്ധാന്ത സരസ്വതി ജീവിതത്തിന്റെ സന്യാസ ആശ്രമം സ്വീകരിച്ചു. അസാധാരണവും വിപ്ലവകാരിയുമായ സന്യാസിയാണെന്ന് അദ്ദേഹം പലതരത്തിൽ തെളിയിച്ചു. അക്കാലത്ത് സന്യാസ ആശ്രമത്തിലെ അംഗങ്ങൾക്ക് ഭൗതികാസക്തിയുള്ള ആളുകളുമായി ഇടപഴകാതിരിക്കാൻ ഏകാന്തമായ സ്ഥലങ്ങളിൽ താമസിക്കുന്നത് പതിവായിരുന്നു. ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവിന്റെ ഏറ്റവും അടുത്ത ഭക്തരായ രൂപഗോസ്വാമിയുടെയും രഘുനാഥ് ഗോസ്വാമിയുടെയും പാത പിന്തുടർന്ന ഭക്തിസിദ്ധാന്ത സരസ്വതിക്ക് വ്യത്യസ്തമായ ഒരു പ്രയോഗമുറി ഉണ്ടായിരുന്നു. ലോകവുമായുള്ള സമ്പർക്കം ഒഴിവാക്കുന്നതിന് പകരം അദ്ദേഹം ഭൗതിക വസ്തുക്കൾ ഭഗവാന്റെ സേവനത്തിൽ പ്രത്യേകിച്ച് പ്രചരണത്തിനായി ഉപയോഗിച്ചു. പ്രാഥമികമായി വ്യക്തിപരമായ നേട്ടങ്ങളിൽ ശ്രദ്ധ ചെലുത്തുന്ന സഹജിയർക്കും സ്മാർത്ഥ ബ്രാഹ്മണർക്കും മറ്റു വഞ്ചകർക്കും എതിരെ അദ്ദേഹം തന്റെ ഏകാഗ്രമായ ബുദ്ധി ഉപയോഗിച്ച് പ്രസംഗിച്ചു. തന്റെ പിതാവ് പുനരുജ്ജീവിപ്പിച്ചതുപോലെ ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവിന്റെ പവിത്രമായ ശിക്ഷണങ്ങൾ അദ്ദേഹം സ്ഥാപിച്ചു. പ്രഭാവം അതിശയകരമായിരുന്നു. അദ്ദേഹം പോകുന്നിടത്തെല്ലാം തോൽക്കുമെന്ന് ഭയന്ന് വഞ്ചകർ ഓടിപ്പോവുമായിരുന്നു. ഭയമില്ലാതെ സിംഹത്തെ പോലെ അദ്ദേഹം ഭഗവത് സന്ദേശം മുഴക്കിക്കൊണ്ടിരുന്നു. അതിനാൽ അദ്ദേഹത്തെ സിംഹഗുരു എന്ന് വിളിച്ചിരുന്നു. ഭക്തർ ആഹ്ലാദഭരിതരായി, അവിശ്വാസികൾ അസ്വസ്ഥരായി. അവർ അദ്ദേഹം മരിക്കണമെന്ന് ആഗ്രഹിച്ചു. ഭക്തിസിദ്ധാന്തനെ ബന്ദിയാക്കാതെ കൊല്ലാൻ അനുവദിക്കുന്നതിന് അത്തരത്തിലുള്ള ഒരു വഞ്ചക സംഘം പ്രാദേശിക സൈന്യ ഉദ്യോഗസ്ഥന് ഗണ്യമായ കൈക്കൂലി വാഗ്ദാനം ചെയ്തു. വിവേകിയായ സൈനിക ഉദ്യോഗസ്ഥൻ ഭക്തിസിദ്ധാന്ത സരസ്വതിയെ താക്കീത് ചെയ്തതിനാൽ അദ്ദേഹം ഉടൻ തന്നെ അവിടെ വിട്ടു. ശുദ്ധഭക്തനായ പ്രഹ്ലാദ് മഹാരാജാവിനെ പോലെ ഭഗവാൻ എപ്പോഴും അദ്ദേഹത്തെ സംരക്ഷിച്ചു. അസുരന്മാർക്ക് അദ്ദേഹത്തെ ഉപദ്രവിക്കാൻ കഴിഞ്ഞില്ല. സിംഹഗുരു എന്ന് വിളിക്കപ്പെട്ടിരുന്നെങ്കിലും അദ്ദേഹം എല്ലാ മനുഷ്യരിലും ഏറ്റവും താഴ്ന്നവനായി സ്വയം കണക്കാക്കി. അദ്ദേഹത്തിന് ആയിരക്കണക്കിന് അനുയായികൾ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ഒരിക്കലും സ്വയം ഒരു നേതാവായി കണക്കാക്കിയില്ല. അദ്ദേഹം തന്റെ ശിഷ്യന്മാരെ പ്രഭു അഥവാ യജമാനൻ എന്നാണ് വിളിച്ചിരുന്നത്. ആരെങ്കിലും അദ്ദേഹത്തെ കാണാൻ വരുമ്പോൾ ദാസോസ്മി, ഞാൻ നിങ്ങളുടെ ദാസനാണ് എന്ന് അദ്ദേഹം അഭിവാദ്യം ചെയ്യുമായിരുന്നു. ഈ രീതിയിൽ അദ്ദേഹം ഭഗവാൻ ചൈതന്യരുടെ ഉപദേശങ്ങൾ അനുഷ്ഠിച്ചു. എപ്പോഴും ഒരു ആചാര്യനായി പ്രവർത്തിച്ചു. മറ്റുള്ളവർക്ക് പിന്തുടരുവാൻ അനുയോജ്യമായ ഒരു മാതൃകയാണ്. ഗൗഡിയ മഠത്തിന്റെ സ്ഥാപനത്തെ കുറിച്ചും പറയുന്നു. 64 ഗൗഡിയ മഠങ്ങൾ സ്ഥാപിക്കുകയുണ്ടായി. 1920 തന്റെ പ്രബോധന ദൗത്യം നിറവേറ്റുന്നതിനായി ഭക്തിസിദ്ധാന്ത സരസ്വതി ഗൗഡിയ മഠം സ്ഥാപിച്ചു. ഭഗവാനോടുള്ള പ്രേമഭക്തി പ്രചരിപ്പിക്കുന്നതിനായി ഒരു സംഘടിത ഭക്ത സമൂഹം വേണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. ഭക്തിസിദ്ധാന്ത സരസ്വതി ആയിരക്കണക്കിന് ശിഷ്യന്മാർക്ക് ദീക്ഷ നൽകുകയും ഇന്ത്യയിലുടനീളം 64 ക്ഷേത്രങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തു. അദ്ദേഹം അനേകം വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ചു. എങ്ങനെ ആരാധിക്കണമെന്ന് ശിഷ്യന്മാരെ പഠിപ്പിക്കുകയും അദ്ദേഹം പുസ്തകങ്ങൾ എഴുതുകയും അച്ചടിക്കുകയും ചെയ്തു. അവ വീടുതോറും വിതരണം ചെയ്യാൻ ശിഷ്യന്മാരോട് ആജ്ഞാപിച്ചു. അദ്ദേഹം ഇന്ത്യയിലുടനീളം ഗ്രാമങ്ങളിൽ നിന്നും ഗ്രാമങ്ങളിലേക്ക് നിരന്തരം സഞ്ചരിച്ചു. എവിടെ പോയാലും കൃഷ്ണനെ കുറിച്ച് സംസാരിക്കും. അദ്ദേഹം ബുദ്ധിജീവികളോടും രാഷ്ട്രീയക്കാരോടും വലിയ പ്രചാരണ പരിപാടികളിൽ പൊതുവെ ജനങ്ങളോടും പ്രസംഗിച്ചു. ഈ മഹാഭക്തനെ ശ്രമിക്കാൻ ഭാഗ്യം ലഭിച്ചവരെല്ലാം അദ്ദേഹത്തിന്റെ ബുദ്ധിശക്തി ആഴത്തിൽ സ്വാധീനിച്ചു. 1935 ഭക്തിസിദ്ധാന്ത സരസ്വതി രോഗബാധിതനായി പ്രചരണം നിർത്താൻ വൈദ്യനെ ഉപദേശിച്ചു. ഭക്തിസിദ്ധാന്ത സരസ്വതി മറുപടി പറഞ്ഞു, അസുഖമുള്ളപ്പോൾ പ്രസംഗിക്കുന്നതാണ് ആരോഗ്യമുള്ള ശരീരം കൊണ്ട് പ്രസംഗിക്കാതിരിക്കുന്നതിനേക്കാൾ നല്ലത്. എനിക്ക് പ്രസംഗിച്ച് മരിക്കാൻ കഴിയുമെങ്കിൽ എന്റെ ജീവിതം വിജയകരമാണെന്ന് ഞാൻ കരുതുന്നു. വൈദ്യന്റെ മുന്നറിയിപ്പ് അവഗണിച്ച് അദ്ദേഹം യാത്ര തുടർന്നു. 1937 ജനുവരി 1-ാം തീയതി ഈ നശ്വര ലോകത്തിൽ നിന്നും പുറപ്പെടുന്നത് വരെ അദ്ദേഹം പ്രചരണം തുടർന്നു. അദ്ദേഹത്തിന്റെ പുഷ്പസമാധി രാധാകുണ്ടിലും സമാധി മായാപൂരിലെ ശ്രീ ചൈതന്യ മഠത്തിലുമാണ്. നയനമണി മഞ്ജരിയായി അദ്ദേഹം രാധാകൃഷ്ണന്റെ നിത്യസേവ ചെയ്തു. അപ്പൊ ഭഗവാന്റെ നിത്യലീലയിലുള്ള നയനമണി മഞ്ജരിയാണ്. രാധാകൃഷ്ണന്മാർക്ക് സേവനങ്ങൾ ചെയ്യുന്ന, അഷ്ടസഖിമാർക്കൊക്കെ സേവനങ്ങൾ ചെയ്യുന്ന നയനമണി മഞ്ജരിയാണ് ഭക്തിസിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ്. അദ്ദേഹത്തിന്റെ മുൻനിര അനുയായിയെ കുറിച്ച് പറയുന്നു. ഭക്തിസിദ്ധാന്ത സരസ്വതിയുടെ ആയിരക്കണക്കിന് അനുയായികളിൽ നിന്നും ശിഷ്യരിൽ നിന്നും അവരിൽ ഒരാൾ പ്രത്യേകിച്ചും ശ്രദ്ധേയനായിരുന്നു. 1922 കൽക്കട്ടയിൽ അഭയ് ചരൺ ദേ എന്ന ഈ യുവാവ് തന്റെ സുഹൃത്തിനൊപ്പം ഒരു പ്രചരണ പരിപാടിയിൽ പങ്കെടുത്തു. ഭക്തിസിദ്ധാന്ത സരസ്വതി അദ്ദേഹത്തെ വളരെ ബുദ്ധിമാനാണെന്ന് കണ്ടെത്തി. അതിനാൽ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ലോകത്തേക്ക് പ്രചരണ ദൗത്യം ഏറ്റെടുക്കുവാൻ നിർദ്ദേശിച്ചു. ഈ ശിക്ഷണം ഹൃദയപൂർവ്വം സ്വീകരിച്ച അഭയ് ചരൺ ദേ ISKCON ഇന്റർനാഷണൽ സൊസൈറ്റി ഫോർ കൃഷ്ണ കോൺഷ്യസ്നസ് അന്താരാഷ്ട്ര കൃഷ്ണാബോധ സമിതി സ്ഥാപക ആചാര്യൻ ശ്രീല പ്രഭുപാദർ എന്ന പേരിൽ ലോക പ്രശസ്തനായി. അദ്ദേഹം എപ്പോഴും പറയുമായിരുന്നു, എന്റെ വിജയം എന്റെ ആത്മീയ ഗുരുവിന്റെ കാരുണ്യത്താൽ മാത്രമാണ്. പ്രഭുപാദര് എപ്പോഴും പറയും, പ്രഭുപാദരുടെ ഗുരുവിനെ എപ്പോഴും അദ്ദേഹത്തിന്റെ കാരുണ്യം കൊണ്ടാണ് എനിക്ക് എല്ലാ കാര്യങ്ങളും വിജയിക്കാൻ സാധിച്ചത്. ചില ഭക്തിസിദ്ധാന്ത സരസ്വതി ठाकुर प्रभुपाद महाराज की जय। श्री प्रभुपाद जी महाराज की निताय गौर हरे कृष्णा कृष्ण कृष्ण हरे हरे राम राम राम।
ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നടുത്ത ഭാഗങ്ങൾ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കാം. സംശയങ്ങൾ ഇല്ലാത്തവർക്ക് എക്സിറ്റ് ആവാം, സംശയങ്ങളുള്ളവർക്ക്